ഹായ് ഗൈസ്, എല്ലാവർക്കും എൻട്രി ക്രിയേഷൻസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കൊറോണ കാലത്ത് കുട്ടികളൊക്കെ വളരെ ബോറടിച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ ഈ സമയത്ത് വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ബബിൾസ് ഉണ്ടാക്കി കളിക്കാവുന്നതാണ്. അപ്പോൾ സമയം കളയേണ്ട, നേരെ വീഡിയോ. ഇതിനാവശ്യമായ സാധനങ്ങൾ: ഒരു ഗ്ലാസ് വെള്ളം, കുറച്ച് ഡിഷ് വാഷ്, ഒരു സ്പൂൺ, 3 സ്പൂൺ പഞ്ചസാര, ഒരു സ്ട്രോ കിട്ടാത്തതുകൊണ്ട് സ്കെച്ചിൻ്റെ ഒരു സാധനം. ഗ്ലാസ്സിലേക്ക് 3 സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യണം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് നന്നായി അലിയണം, എന്നാലും നമുക്ക് ഇത് കിട്ടുള്ളൂ. നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇതിപ്പോൾ അലിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഡിഷ് വാഷ് ആഡ് ചെയ്യാം. ഇപ്പോൾ ഡിഷ് വാഷ് ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ബബിൾ റെഡിയായി ഗൈസ്. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സക്സസ് ആണ് ഗൈസ്. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യണം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാകും. ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ കമന്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണാൻ വരെ ബൈ.